അല്ലെങ്കിൽ പോയാണ് തകർന്നടി ഞാൻ. നമ്മളെല്ലാരും പിള്ളേരൊക്കെ ആയിട്ട് പോയി കണ്ട് വൈബ് അടിച്ചിരിക്കാൻ പറ്റിയ പടം. എടുത്തു പറയാനുള്ളത് ലാസ്റ്റത്തെ 15 മിനിറ്റ് മോശമല്ല, കണ്ടിരിക്കാം. നല്ല സിനിമ. ഫസ്റ്റ് ഹാഫ് ഓക്കെ, ജസ്റ്റ് ഓക്കെ എന്ന് പറയാം. പക്ഷെ സെക്കൻഡ് ഹാഫ് അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റത്തെ ഒരു 15 മിനിറ്റ് വിനയ് ശ്രീനിവാസൻ തകർത്തുകൾ അടിപൊളിയായിട്ടുണ്ട്. നല്ല സിനിമ, വർത്താണ്. തണ്ണിൻമത്തനെക്കാട്ടി തോന്നിയത് മുകുന്ദനുണ്ണി ആയിട്ട് ആണ് തോന്നിയത്. അതിനകത്തൊരു സമയമാണ് തോന്നിയത്. എടുത്തു പറയാനുള്ളത് ലാസ്റ്റത്തെ 15 മിനിറ്റ് തകർത്ത് കളഞ്ഞു. സസ്പെൻസും നമ്മൾ വിചാരിക്കാത്തൊരു സസ്പെൻസാണ്. ഫസ്റ്റ് ഹാഫ് ഉണ്ടായിരിക്കാം, ഫസ്റ്റ് ഹാഫ് വലുതായിട്ട് ഒന്നുമില്ല പടത്തിൽ, ഒന്നുമില്ല. സെക്കൻഡ് ഹാഫാണ് പടത്തിൻ്റെ ആ ഒരു സോളെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് വളരെ ലാഗ് പിടിച്ച് പോയതാണ്. സെക്കൻഡ് ഹാഫാണ് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളത്. വിനീതിൻ്റെ ഒരു വൺ തിരിച്ചുപറവാണ്. മനുഷ്യൻ തന്നെ ഒരു കോമഡി ഇതിലായിട്ട് നല്ല ഇതായിരുന്നു. പിന്നെ ഷൈനാണെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല, പുള്ളിയായിരുന്നു. ശ്രീനിവാസൻ അത് തന്നെ. പക്ഷേ പുള്ളിക്കാരനെ ആ ഡബ് ചെയ്തല്ലെന്ന് മനസ്സിലാവുന്നുണ്ട് വ്യക്തമായിട്ട്. പക്ഷേ എന്നാലും നല്ല രസമായിട്ടുള്ള സംഭവമാണ്. ചുരുക്കം പറഞ്ഞാൽ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഒരു കേസ് ഫ്രെയിം ചെയ്യുന്നതാണ്, കാരണം യഥാർത്ഥത്തിൽ ആ പോലീസുകാരൻ തന്നെയാണ് പ്രതി. പക്ഷേ അത് കേസ് ഫ്രെയിം ചെയ്ത് ഒരാളെ കൊടുക്കുന്നതായിട്ടാണ് വരുന്നത്. പക്ഷേ ആ കൊടുക്കുന്ന ആൾ തന്നെ ആ കേസ് തെളിയിച്ച് ആളെ ആ പോലീസാണ് പ്രതിയെന്ന് കണ്ടുപിടിക്കുന്നതാണ്. പക്ഷേ അത് സെക്കൻഡ് ഹാഫാണ് വളരെയധികം എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഫീൽ ചെയ്തത്. നല്ല രസം ഉണ്ടായിരുന്നു അത് കാണാൻ വേണ്ടി. ഇങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ മുകുന്ദനുണ്ണി കഴിഞ്ഞ ശേഷം വരുന്ന ഏറ്റവും ഇതാണ് നമ്മളെ ഇത് കുറുക്കൻ. അത് എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ വലിയ പ്രതീക്ഷ ഒന്നും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കുറച്ച് സെക്കൻഡ് ഹാഫാണ് കയറിയത്, അല്ലെങ്കിൽ പോയാണ് തകർന്നടിഞ്ഞാൽ. പക്ഷേ സെക്കൻഡ് ഹാഫാണ് പടത്തിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെ വരുന്നത്. നല്ല രീതിക്ക് തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട് എല്ലാം തന്നെ. പിന്നെ മ്യൂസിക് എല്ലാം സൂപ്പറായിരുന്നു. നമ്മളെ ഉണ്ണി ഇളയരാജയാണ് സംഭവം മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ഓൾറെഡി എല്ലാവരും വിനീത് തന്നെയാണ് സ്കോർ ചെയ്തത് കൂടുതൽ തന്നെ. ആ ഒരു കോമിക് സീക്വൻസ് എല്ലാം നല്ലതായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. സാധനം നല്ല രസകരമായിട്ടുണ്ട്. നീ ഇഷ്ടപ്പെട്ടു പേഴ്സണലി? ഒരു എൻ്റർടൈനർ ആയിരുന്നു പടം. നമ്മളെല്ലാവരും പിള്ളേരൊക്കെ ആയിട്ട് പോയി കണ്ട് വൈബ് അടിച്ചിരിക്കാൻ പറ്റിയ പടം. എടുത്തു പറയത്തേക്ക് മേക്കിംഗ് നല്ല രസമായിരുന്നു കേട്ടോ. കാരണം കണ്ടിരിക്കാൻ എന്തായാലും ഒട്ടും ബോറടിച്ചില്ല. കണ്ട് ഓരോരോ ഇതായിട്ട് കൂട്ടിനകത്തുള്ള സീനുകളൊക്കെ ഭയങ്കര ഒരു ഫ്രണ്ട് ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല രസമായിരുന്നു സിനിമ. ആ ശരിയാണ്, കാരണം രണ്ട് അച്ഛൻ്റെ മോൻ്റെ ഒരു കോംബോ ഒരു നല്ല രസമായിരുന്നു മൊത്തത്തിൽ. ഒരു അവർ രണ്ടുപേരും നമ്മളുടെ സിംഗ് നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. അത് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് വേറൊരു ഇതാണ്. ഇതിനകത്തും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതേപോലെ തന്നെ ഏകദേശം ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു ക്യാരക്ടറാണ്. കണ്ടവർക്കും ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.